കരയാക്രമണം ഏത് സമയവും തുടങ്ങുമെന്ന ഇസ്രയേലിന്റെ ഭീഷണി വന്നു. അവിടെ ഗസയിൽ അവർ ഇസ്രയേൽ മിന്നലാക്രമണം നടത്തിയെന്ന വാർത്തയും വരുന്നുണ്ട്. കവചിത വാഹനങ്ങൾ ഉൾപ്പെടെ സൈനിക സംഘം ഇന്നലെ രാത്രി ഗസ അതിർത്തി കടന്നു. ഹമാസ് താവളങ്ങളിൽ അവർ അക്രമം നടത്തിയെന്ന ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ഹമാസ് വിഷയത്തിൽ പ്രമേയത്തിന് 5-ാം തവണയും സമവായത്തിലെത്താൻ UNൽ കഴിഞ്ഞില്ല. സ്ഥിരാംഗമല്ലാത്ത 10 രാജ്യങ്ങൾ പുതിയ പ്രമേയത്തിന് ഇപ്പോൾ നീക്കം തുടങ്ങിയെന്ന UNൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ഹമാസ് ആക്രമണത്തിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വലിയ സൈനിക നീക്കമാണ് രാത്രിയിൽ സംഭവിച്ചത്. അതിർത്തി കടന്ന് ഗാസയിലെ ഹമാസ് താവളങ്ങളിൽ ഇസ്രയേൽ സേന മിന്നലാക്രമണം നടത്തി. ടാങ്ക് വേധ മിസൈൽ വിക്ഷേപിണികളും ഇസ്രയേൽ തകർത്തതിൽ പെടുന്നു. രാത്രി മുഴുവൻ നീണ്ട ആക്രമണത്തിന് ശേഷമാണ് സൈന്യം ഇസ്രയേലിലേക്ക് മടങ്ങിയത്. കരയാക്രമണം ഏതു സമയവും തുടങ്ങാമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നെങ്കിലും എപ്പോൾ ആരംഭിക്കുമെന്നതിൽ വ്യക്തതയില്ല. ഇന്ധനമില്ലാത്തതിനാൽ ഗാസയിലെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുമെന്ന് UN ദുരിതാശ്വാസ ഏജൻസി വീണ്ടും മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ ഇന്ധനമില്ലെന്ന വാദം തെറ്റെന്ന് ഇസ്രയേൽ മറുപടി നൽകി. UN രക്ഷാസമിതിയിൽ അമേരിക്കയുടെ പ്രമേയം റഷ്യ വീറ്റോ ചെയ്തു. റഷ്യൻ പ്രമേയമാകട്ടെ ആവശ്യമായ 9 വോട്ടുകൾ നേടാതെ പരാജയപ്പെടുകയും ചെയ്തു. പ്രമേയത്തിലെ വാചകങ്ങളെ ചൊല്ലിയാണ് തർക്കം. ഹമാസ് ആക്രമണത്തെ US പ്രമേയം അപലപിക്കുമ്പോൾ വെടിനിർത്തൽ വേണമെന്നാണ് റഷ്യൻ പ്രമേയം ആവശ്യപ്പെട്ടത്. പുതിയ പ്രമേയം കൊണ്ടുവരാൻ 15-അംഗ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളല്ലാത്ത 10 രാജ്യങ്ങൾ നീക്കം തുടങ്ങി. ജോർദാനും പ്രമേയം കൊണ്ടുവരാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, 24. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.